ഹായ്, പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമ്മളെ സ്വന്തം ഡിബോസ് ദർശൻ സാറിന്റെ ക്രാന്തി വീര സംഗോളി റായണ്ണ മൂവിയിലെ രണ്ടാമത്തെ സീനാണ്. നമ്മൾ ഫസ്റ്റ് സീൻ ഇൻട്രൊഡക്ഷൻ സീന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ഇദ്ദേഹം ഒരു ഫ്രീഡം ഫൈറ്റർ ആണ്, അദ്ദേഹത്തിന്റെ കഥകളൊക്കെ നമ്മൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അതെ, കാണാത്തവര് കാണാ. അപ്പൊ ഈ ഒരു മൂവിയിലെ നെക്സ്റ്റ് സീനും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സീൻ തന്നെയാണ്. അതായത് ശരിക്ക് നെക്സ്റ്റ് സീൻ എന്ന് പറയുന്നത് ഒരു വാറിന് മുന്നേ ഉള്ള സീനാണ്. അപ്പൊ ആ സമയത്ത് നടക്കുന്ന ഡിസ്കഷനും കാര്യങ്ങളൊക്കെ, ആ സമയത്ത് നമ്മുടെ ഡീബോസിന്റെ കുറച്ച് പെർഫോമൻസ് ഉണ്ട്, അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന് മൂവിന്റെ അകത്തല്ല, അവിടെ നമുക്ക് ക്ലിപ്സ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടീച്ചർ ആ ഒരു പെർഫോമൻസ് ചെറിയ ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോ എന്താ പറയാ, ശരിക്കും അത് കണ്ടപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് ഈ ഒരു മൂവി റിയാക്ട് ചെയ്യണം എന്നുള്ളത്. പിന്നീട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞപ്പോഴാണെങ്കിൽ കുറേ അധികം നല്ല നല്ല സീൻസ് ഉണ്ട്, കുറേ അധികം വാർ സീൻസ് ഉണ്ട്. അത് മാത്രല്ല, ഇത് റിയൽ ആയിട്ട് നടന്നിട്ടുള്ള സ്റ്റോറിയും കൂടിയാണ്. അപ്പൊ ആ ഒരു ഫ്രീഡം ഫൈറ്ററിന്റെ കഥയാണ്. അപ്പൊ എന്തായാലും നമ്മളത് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. 1800 കാലഘട്ടമില്ലേ, ആ സമയത്ത് നടന്നിട്ടുള്ള ഒരു കഥയും കൂടിയാണ്. നമുക്കൊന്നും അറിയാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിനിമക്ക് ഒരുപാട് അവാർഡ്സും അതുപോലെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് നേരെ സീനിലേക്ക് പോവാം. അധികം പറയണ്ടേ, തുടങ്ങാം. 18 ശതമാനത്തിലെ ഇതിഹാസ പ്രസിദ്ധവാദ സമ്പത് പോലിന്റെ കിത്തൂരു സംസ്ഥാനം മേലെ ധാരവാഡ കലിട്ട ത്യാക്കരെ കണ്ടുബിത്തു. ധാരവാഡ അവരിക്ക് സഹകാര കൊട്ടവരു കിത്തൂരു സംസ്ഥാനക്ക് സേരിത നയവംശക സ്വഭാവ മത്തു വെങ്കട്ടറാം അന്തഹ കാലഘട്ടത്തിലെ ನೀವು ಮನ್ರು ಒಪ್ಪಂದದ ಪರುಕಾರ ಕಪವನ್ನು ಕೊಡುತ್ತಿಲ್ಲ ಏಕೆ? ನಾವು ನಿಮಗೆ ಕಪ್ಪ ಕೊಡಬೇಕೇ? ಕಪ್ಪ ಕೊಡಲು ನೀವೇನು ನಮ್ಮ ಒಳ ಹುಟ್ಟಿದವರೇ, ಬಂಧು ಬಳಗದವರೇ, ಇಲ್ಲ ತಾಯಿಗಳೇ? ನಿಮಗೇಕೆ ಕೊಡಬೇಕು ಕಪ್ಪ? ಕಿತ್ತೂರು ನಿಮ್ಮಪ್ಪ ತಾತ ಮುತ್ತಾದ ನೀನು ಕಟ್ಟಿ ಬೆಳೆಸಿದ ಆಸ್ತಿ ಅಲ್ಲ, ಕನ್ನಡಿಗರ ಆಸ್ತಿ. ನಿಮಗೇಕೆ ಕೊಡಬೇಕು ಕಪ್ಪ? ನೀವೇನು ಕಿತ್ತೂರನ್ನು ಕಟ್ಟಿದವರೇ, ಬೆಳೆಸಿದವರೇ, ಕಿತ್ತೂರಿನ ಸುಖ ದುಃಖಗಳಲ್ಲಿ ಭಾಗಿಯಾದವರೇ? ನಿಮಗೇಕೆ ಕೊಡಬೇಕು ಕಪ್ಪ? ವ್ಯಾಪಾರದ ನೆಪದಲ್ಲಿ ನೆಲೆ ನಿಲ್ಲಲು ಸ್ಥಳ ಕೊಟ್ಟವರು ನಾವು. ಕೊಟ್ಟ ತಪ್ಪಿಗೆ ಸುಂಕ ಬೆಲೆ ಕೊಡಬೇಕೇ? ಶತ ಶತಮಾನಗಳಿಂದ ಸ್ವತಂತ್ರವಾಗಿ ಬದುಕುತ್ತಲಿರುವ ಈ ಕಿತ್ತೂರು ಯಾವ ಕಾರಣಕ್ಕೂ ಕಪ್ಪವನ್ನು ಕೊಡುವುದಿಲ್ಲ. ಅಂದು ಕಪ್ಪ ಕೊಡುತ್ತುವೆಂದು ಒಪ್ಪಂದ ಮಾಡಿಕೊಂಡವರು ನೀವೇ. ಕೊಡುವುದಿಲ್ಲವೆಂದು ಹೇಳುವವರು ನೀವೇ, ಇದು ಸರಿಯಲ್ಲ, ನ್ಯಾಯವು ಅಲ್ಲ. ಬೊಬ್ಬೆ ಹಾಕುವ ಅಪ್ಪೆ ಬಾರಿಗಳು ನಿಮ್ಮ ಮೋಸದ ಒಪ್ಪಂದಕ್ಕೆ ನಾವು ಮನ್ನಣೆ ಕೊಡಬೇಕೆ? ಅದೆಂದಿಗೂ ಸಾಧ್ಯವೇ ಇಲ್ಲ. ನಿಮ್ಮ ಮಗ ಶಿವಲಿಂಗ ರುದ್ರ ಸರ್ಜನ ಮಾಡಿಕೊಂಡ ಒಪ್ಪಂದಕ್ಕೆ ಖಂಡಿತ ಇಲ್ಲ. ಮೋಸದ ಒಪ್ಪಂದಕ್ಕೆ ಕಿತ್ತೂರು ಎಂದಿಗೂ ಬೆಲೆ ಕೊಡುವುದಿಲ್ಲ. ಆದರೆ ಅವನು ಚತ್ತ ನಂತರ ತತಕ ಬೇರಿ ಮಾಡಿಕೊಂಡಿದ್ದೀರಾ? ಲಾರ್ಡ್ ಡಲ್ ಹೌಸಿ ಕಾಯ್ದೆ ಪ್ರಕಾರ ತತಕ ಮಾಡಿಕೊಳ್ಳುವಂತಿಲ್ಲ. ದತ್ತಪುತ್ರ ಇಲ್ಲ, ಇದನ್ನು ಕಂಪನಿ ಸರ್ಕಾರ ಒಪ್ಪಿಕೊಳ್ಳುವುದಿಲ್ಲ. ಮಾತನಾಡು, ನಮಗೆ ಆಜ್ಞೆ ಮಾಡಲು ಯಾರು ನೀನು? ಇದು ನಮ್ಮ ಜನ್ಮಭೂಮಿ, ಇದು
ದಿಕ್ಕ ಸುತ್ತಿದ್ದೀರಿ, ದಿಕ್ಕ ತಪ್ಪ ಹೋಗಿದ್ದೀರಿ, ಎಚ್ಚರ ಮುಚ್ಚು ಬಾಯಕ್ಕೆ ಬಂದು ತಾಯಿಗೆ ಎಚ್ಚರ ನೀಡಷ್ಟು ಕಟ್ಟಲೆ ಮಾಡೋ ಅಧಿಕಾರ ನಮ್ಗ ನಿಮ್ಗಲ್ಲ. ರಾಯಣ ನೀನು ಬಾಗಿಲು ಕಾಯ ಸಿಪಾಯಿ, ನಿನ್ನ ಜೊತೆ ಮಾತನಾಡು, ನಾನು ಬಂದಿಲ್ಲ. ನಮ್ಮ ರಾಜ್ಯ ತಾರತಮ್ಯ ಬೆಳೆಸದ ರಾಜ್ಯ, ತಾಯಿ ಮಕ್ಕಳ ಮಧ್ಯೆ ಒಳಗುಂಡು ಮಾಡುವ ನಿಮ್ಮ ಕುತಂತ್ರಗಳನ್ನು ಇಲ್ಲಿಗೆ ನಿಲ್ಲಿಸಿ. ರಾಯಣ್ಣ ಬಾಗಿಲು ಕಾಯುವ ಸಿಪಾಯಿಯೆಲ್ಲ ಕಿತ್ತೂರ ಕಿಳಿ, ನನ್ನ ದತ್ತು ಪುತ್ರ. ಈ ಆಸ್ಥಾನದಲ್ಲಿ ಮಾತನಾಡುವ ಹಕ್ಕು ಕಿತ್ತೂರಿನ ಸಮಸ್ತ ಪ್ರಜೆಗಳಿಗೂ ಇದೆ. ನಿಮ್ಮಂತೆ ಜೀತಕ್ಕಾಗಿ ದುಡಿಯುವವರು ಎಲ್ಲಾರೂ ಇಲ್ಲ, ದೇಶಕ್ಕಾಗಿ ದುಡಿಯುವವರಿದ್ದಾರೆ. ಇದನ್ನರಿದರೆ ನಿಮಗೂ ಕ್ಷೇಮ, ನಿಮ್ಮ ಕಂಪನಿಗೂ ಕ್ಷೇಮ. ರಾಣಿ ಸಾಹೇಬ್, ಮನ್ರು ಒಪ್ಪಂದದ ಪರಿಕಾರ ಕಿತ್ತೂರಿನ ಮೇಲೆ ನಮಗೆ ಸಂಪೂರ್ಣ ಅಧಿಕಾರವಿದೆ. ಕಿತ್ತೂರೇನು ಕಡಲಾಚೆಯ ಕುನ್ನಿಗಳು ಕಟ್ಟಿ ಬೆಳೆಸಿದ ಸ್ವತ್ತಲ್ಲ, ಕನ್ನಡ ಮೇಯ ಮಕ್ಕಳ ಸ್ವತ್ತು. ನೀವು ಆಟ ಆಡುತ್ತಿರುವಿರಿ, ಸಿದುಮತಿನ ಮೇಲೆ ಕುಳಿತು ಆಟ ಆಡುತ್ತಿರುವಿರಿ, ಇದರಿಂದ ಕಿತ್ತೂರಿನ ಪ್ರಾಣಹಾನಿ ಮಾನಹಾನಿ ಆಗುವುದು ಖಂಡಿತ. ಶಾಂತಿ ಸಮಾಧಾನ ಕನ್ನಡಿಗರ ಹುಟ್ಟು ಗುಣ, ಅದಕ್ಕೆ ನಿನ್ನಿಂದ ಚ್ಯುತಿ ಬರುವುದು ಬೇಡ. ರಾಯ್ ಸಾಹೇಬ್, ಇದು ನಮಗೆ ಪಾಲದೋತ ಅವಮಾನ. ನಿನಗೆ ಜೀವದಾನ ಮಾಡಿದ್ದೇನೆ, ಇದರ ಪ್ರತಿಫಲವನ್ನು ಆದಷ್ಟು ಬೇಗ ನೀವು ಕಳಿತೇನೆ. ಅವಮಾನ, ಇದನ್ನು ಕಂಪನಿ ಸಹಿಸುವುದು ಚಾಸವಿಲ್ಲ. ಸಹಿಸ್ರಿ ಅಂತ ಯಾರು ಹೇಳ್ಯಾರ ನಿಮಗೆ? ಬಿರಂಗಿ ಇಟ್ಕೊಂಡು ಪರಂಗಿ ಹಂಚಿಟ್ಕೊಂಡು ಸದಾ ಚಿಂತೆ ಮಾಡೋ ನಿಮ್ಮ ಮಂಕು ಬುದ್ಧಿಗೆ ಬೆಂಕಿ ಹಾಕ ಯುದ್ಧ. ಬಿನಾ ಕಾರಣ ಯುದ್ಧ ಮಾಡಬೇಕಾಗಿದೆ, ರಕ್ತಪಾತವಾಗುವುದು ಬೇಡವೆಂದು ಬಯಸಿದರು. ಆ ಚಾಕರಿ ಕಾರ್ಯದಲ್ಲಿ ಕದನಕ್ಕೆ ಸಿದ್ಧವಾಗುತ್ತಿದ್ದಾನೆ. ರಾಜ್ಯ ಉಳಿಯಬೇಕಾದರೆ ದಂಡೆತ್ತಿ ಬರುವ ಶತ್ರುಗಳೊಂದಿಗೆ ಯುದ್ಧ ಮಾಡಿ ರಾಜ್ಯ ರಕ್ಷಣೆ ಮಾಡಿಕೊಳ್ಳುವುದು ರಾಜಧರ್ಮ. ಗುರು ಸಿದ್ದಪ್ಪನವರೇ, ಆಂಗ್ಲರು ಗರಿಷ್ಠರು, ಯಾವುದಕ್ಕೂ ಯೋಚನೆ ಮಾಡಿ ಮುನ್ನಡೆಯಿರುವುದು ಒಳ್ಳೆ. ಗುರುದೇವ, ಸಂಖ್ಯಾ ಬಂದಾಗ ನಮ್ಮ ರಾಜ್ಯ ಸಣ್ಣದಿರ್ಬೋದು ಯಾಕ, ಆಯ್ ಬಂದಾಗ ಕೂಡ ಚಿಕ್ಕದಿರ್ಬೋದು ಯಾಕ, ಆದ್ರ ನಮಗೆ ಮನೋಬಲ ಐತಿ, ಒಗ್ಗಟ್ಟಾಗಿ ಮುಂದೆ ಛಲ ಐತಿ. ಛಲ ಇದ್ರೆ ಏನಾತ್ರಿ ಫಲ ತ್ರಾಸ ಆಗತ್ತೆ ಎಂದು ದೇಶ ರಕ್ಷಣೆ ಮಾಡಿಕೊಳ್ಳದೆ ಕೈ ಕಟ್ಟಿ ಕುಳಿತುಕೊಳ್ಳಲು ಸಾಧ್ಯವೇ ತಾಯಿ? ಬಾಳಿದರೆ ಸ್ವತಂತ್ರವಾಗಿ ಬದುಕಬೇಕು, ಇಲ್ಲವೇ ಯುದ್ಧದಲ್ಲಿ ಹೋರಾಡಿ ಮಡಿದು ವೀರ ಸ್ವರ್ಗ ಸೇರಬೇಕು. ಹೌದು ತಾಯಿ, ರಾಯಣ್ಣ ಈ ಯುದ್ಧ ತಾಯಿನಾಡ ಮಾನ ಕಾಪಾಡುವ ಯುದ್ಧ, ಕನ್ನಡಿಗರು ಸ್ವಾತಂತ್ರ್ಯ ಪ್ರಿಯರು ಎಂದು ಲೋಕಕ್ಕೆ ಸಾರೋಣ. ಕರೆ ಮಾತಾಡಿದ್ರಿ ಸರ್ದಾರ್ ಸಾಹೇಬ್ರ, ಏಕಟ ಬಂದು ಚಿಂತೆ ಇಲ್ಲ. ಬೀರಂಗಿ ಅವರ ಎದೆ ಗುಂಡಿಗೆ ರಕ್ತ, ಭೂಮಿಗೆ ಬಿದ್ದು ಸೋತಿವನ್ನ ಸೊಲ್ಲು ಕೆಳತ ಕನ್ನಡಿಗರು ಕಾಣ್ಕೊಂತಾರ.
ആയിട്ട് സീന് കാണുന്നുണ്ട്. പക്ഷേ വലിയ സീനാ ഇപ്പൊ നമുക്ക് കാണാം. ഇത് കാണുന്ന സമയത്തേ ഞാൻ ആലോചിക്കുകയാണ് ഇതൊക്കെ റിയൽ ആയിട്ട് നടക്കുന്ന സമയത്ത് ശരിക്കും നമുക്കറിയാം അധികം കുറച്ച് ബ്രിട്ടീഷുകാരാണ് ശരിക്കും ഇന്ത്യയിലേക്ക് വന്നത് അല്ലെ. ഇവര് വന്നിട്ട് ഇത്രയും വലിയ സ്ഥലവും ഇത്രയും എന്താ പറയാ പോപ്പുലേഷൻ ഉള്ള സ്ഥലത്ത് വന്നിട്ട് അവിടെ കൺട്രോൾ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് മോനെ, അതാണ് ഞാൻ ആലോചിക്കുന്നത് അല്ലേ. അവര് കുറച്ച് നമ്പേഴ്സ് ഉണ്ടായിരുന്നുള്ള അറിയോ അവരെന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവന്റെ കുറച്ച് ആർത്തിയുള്ള രാജാക്കന്മാരില്ലേ നാടുവാഴികള് അവരെയൊക്കെ എന്താ പറയാ കയ്യിലെടുത്തിട്ട് അവര് ഇവരുടെ കൂടെ നിന്ന്, കാരണം അവര് വിചാരിച്ചെന്ന് വെച്ചാൽ ഓക്കെ ഇവരുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഗുണമുണ്ടാവും. അത്യാവശ്യം നല്ല ഫെസിലിറ്റി എല്ലാം കിട്ടും, എല്ലാ തരത്തിലും കിട്ടും. ആ ശരിക്കും എന്താ പറയാ നമ്മള് ചീറ്റ് ചെയ്യായിരുന്നു, നമ്മളെയൊക്കെ ചീറ്റ് ചെയ്തിട്ടാണ് ശരിക്കും അവര് വന്ന് നമ്മളെ ചെയ്യുന്നതിനേക്കാളും ദ്രോഹം ചെയ്ത് ശരിക്കും നമ്മളെ ഇടയിലുള്ള ആൾക്കാർ തന്നെയാണ്. അവര് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സങ്കടമാവുക. കാരണം എന്താ വെച്ചാൽ എല്ലാവരും നമ്മളെ യുണൈറ്റഡ് ആയിട്ട് ആ സമയത്ത് നിന്നിരുന്നെങ്കിലും ശരിക്കും ഈ ബ്രിട്ടീഷുകാരുടെ അത്രയും നാളെ 100 വർഷത്തിന് മേലെ അതുകൊണ്ടല്ലേ ആ ഒരു സംഭവം തന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന സംഭവം അവർ ചെയ്തത് അതുകൊണ്ട് തന്നെ. കാരണം അവർക്കറിയാം അവരുടെ കയ്യിൽ ആൾ പവർ, കാരണം പിന്നെ അതിനുശേഷമാണ് അവർ കുറെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ വന്ന സമയത്ത് എന്താ പറയാ ആ ഒരു നമ്മൾ പറയില്ലേ ചെറിയൊരു കപ്പലിലോ ചെറിയതോ വഞ്ചിയിലോ അങ്ങനെ എന്തോ ആണ് അവർ വന്നത്. ഫസ്റ്റ് ടൈം ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അവർ വന്ന് അവരെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്ത് അവരുടെ ഭാഗത്ത് നിർത്തി വലിയ വലിയ രാജാക്കന്മാർക്കും ഇല്ലേ അവരുടെയൊക്കെതിരെ തിരിച്ച് അവരെയൊക്കെ അടിമകളാക്കി വെച്ച് നമ്മളെയൊക്കെ ഭരിച്ച് ഉഫ് എന്തോരം ആളുകൾ. ഇപ്പൊ നമ്മൾ ക്രാന്തി വീര സംഗോള്ളി റായണ്ണ അദ്ദേഹത്തെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയാ എത്രയോ ചെറിയ പ്രായത്തിലാണ് തൂക്കിലേറ്റ് ചെയ്തത് അല്ലേ. അതും ഒരിക്കലും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ പറ്റില്ല. ഇല്ല ഇതിൽ ഏതൊരു ഈ ഇനി വരുന്ന വാറന്റെ തോന്നുന്നു, കാരണം ഈ വാറന്റെ അകത്ത് അവർ തോറ്റു പോവാണ്. ശരിക്കും അവർ തോറ്റുപോയതിനു ശേഷം അത്ര നമ്മൾ പറയില്ലേ അത്രയും വലിയൊരു പടേന്റെ മുന്നിൽ, കാരണം അവർക്ക് ഒരുപാട് ടെക്നോളജീസ് ഉണ്ട് അല്ലെ, അവരെ കയ്യിൽ തോക്കുകളുണ്ട് എല്ലാം ഉണ്ട്, പക്ഷെ സ്റ്റിൽ അവരെ ഇവരെ കീഴ്പ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഭവം ചില എന്താ പറയാ രാജഭരണങ്ങളൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അതായത് ചിലവരൊന്നും ഇവരുടെ ഇതിനകത്ത് വഴങ്ങിയിട്ടുണ്ടായിരുന്നു. ആ അതായത് അവരെ എതിർത്ത് നിർത്തും. പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ എതിർത്ത് നിർത്തിയ ആളുകൾ വളരെ കുറവായിരുന്നു. മാക്സിമം അവരിലോട്ട് പോവാണ് ചെയ്തിരുന്നത്, കാരണം അവർ പണമൊക്കെ കൊടുത്തിട്ട് അവരുടെ ഭാഗത്തോട്ട് വെച്ചു. പിന്നെ എന്താ പറയുക നമുക്കറിയാം ആ സമയത്ത് കുറേ അധികം മൂവീസിലൂടെ നമ്മൾ പലതും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഡയലോഗ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ ചെയ്ത് സംസാരിക്കുകയാണ്. അതായത് നമ്മൾ പറയില്ലേ എന്താ പറയാ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ ഭയങ്കര ശക്തിയിൽ കൊടുക്കുകയാണ് അല്ലെ. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആ മഹാറാണിയായിട്ട് ചെയ്ത ആള് എനിക്കറിയില്ല. അപ്പൊ അവര് ഭയങ്കര ആ ഒരു പവർഫുൾ ഉണ്ട് ആ സംസാരത്തിലൊക്കെ. പിന്നെ അതുപോലെ പിന്നെ ഡിവോഴ്സിന്റെ പറയണ്ട, കാരണം അത്ര വരെ മിണ്ടാണ്ട് അവിടെ നിൽക്കായിരുന്നു, പെട്ടെന്ന് കയറി വന്ന ആ ഒരു എനർജി ആ ഒരു ക്യാരക്ടറിന്റെ ഉള്ളിൽ ഇങ്ങനെ മുകളിലോട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് ഇന്ത്യക്കാരുടെ ആ ഒരു ഇന്നസെൻസിനെയാണ് അവർ ശരിക്കും അവർ ഉപയോഗിച്ചത്. കാരണം അവർ പറയുന്നുണ്ടായിരുന്നല്ലേ എഗ്രിമെന്റ് സൈൻ ചെയ്തു എന്നൊക്കെ. അപ്പൊ നമ്മളറിയില്ല ആ വാക്കിന്റെ വില അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ദേശസ്നേഹം ദേശഭക്തി അതൊക്കെ നമുക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നതിനെയാണ് കുറെ ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉഫ് അപ്പൊ എന്തായാലും ഇനി വരുന്ന വാർ സീനാണ്, എല്ലാരും വെയിറ്റ് ചെയ്യുന്ന സീനാണ്, നമ്മളും വെയിറ്റ് ചെയ്യുന്ന സീനാണ്, നമ്മൾ അടുത്ത് തന്നെ വരുന്നതായിരിക്കും ആ ഒരു വാർ സീനുമായിട്ട്. കാരണം അത് കാണണം, അത് സംഭവമാണ്, കാരണം അതിനകത്ത് ജയിക്കുന്ന സീനാണ്. ഈ ഒരു മൂവി കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയിട്ടുള്ള മൂവി ആണെങ്കിലും എന്തോ കാണുന്ന സമയത്ത് ഒട്ടും തന്നെ എന്താ പറയാ കല്ലുകടിയോ അങ്ങനെ ഒരു സംഭവം നമുക്ക് തോന്നില്ല. അതായത് എന്താ പറയാ ഇപ്പൊ ഈ ഒരു 2023 നമ്മൾ ഈ പടം കാണുമ്പോഴും ഒരിക്കലും അതിനകത്ത് ചില സീൻസ് കാണുക അങ്ങനെ ഒന്നും നമുക്ക് തോന്നില്ല. 11 വർഷം മുമ്പ് ഇറങ്ങിയ പടമാണ്, 2012 ഇറങ്ങിയ പടമാണ്. പക്ഷെ എന്നാലും ഭയങ്കര പവർഫുൾ ആട്ടോ, എനിക്കൊന്നും ഇത് അധികം ആളുകളൊന്നും റിയാക്ട് ചെയ്തിട്ട് ആരും കണ്ടിട്ടില്ല. ഭയങ്കര ഹിറ്റ് ആണ്, അത് മാത്രമല്ല കർണാടകയിൽ ഈ സിനിമക്ക് ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. മലയാളികളായിട്ട് നമുക്കറിയില്ലായിരുന്നു, നമുക്ക് ഇതുപോലെ വന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഓരോ ക്ലിപ്സ് ഒക്കെ അയച്ചു തരുമ്പോഴാണ് നമ്മള് ആ ഇങ്ങനെയുണ്ടോ. കാരണം നമ്മൾ കാണുന്ന ഡിവോഴ്സിന്റെ ജസ്റ്റ് ഒരു മാസ അവതാരങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനെ കാണുമ്പോഴാണ് ഫ്രീഡം ഫൈറ്ററിനെ നമ്മളെ മുന്നിൽ കാണിച്ചു തരുന്ന സമയത്ത് നമ്മളും പറയില്ലേ നമ്മളുടെ ഉള്ളിലും ആ ഒരു പവർ കിടന്നിങ്ങനെ തളക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. കാരണം ദർശൻ സാർ ക്യാരക്ടറിനെ വല്ലാണ്ട് ഉൾക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. ദർശൻ സാറിന് കുറച്ചും കൂടി ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായിട്ട് നന്നായിട്ടുണ്ട്. എനിക്ക് ഇതുപോലെ ഒരു ഇഷ്ടപ്പെട്ടാണ് ദുര്യോധന ക്യാരക്ടർ കുരുക്ഷേത്ര അല്ലേ. രണ്ടും രസമാണ്, രസമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു ക്യാരക്ടറൊക്കെ എനിക്ക് തോന്നുന്നു ദർശൻ സാർ അല്ലാണ്ട് വേറെ ആരും ബെറ്റർ ആയിട്ട് ചെയ്യുമോ എന്ന് എനിക്ക് അറിയില്ല. എന്താ പറയാ കണ്ടിട്ടില്ല അതുകൊണ്ടിട്ടാണ്. അപ്പൊ എന്തായാലും ഇതിലെ അടുത്ത സീന് നമ്മള് ഡെഫിനറ്റ്ലി ചെയ്യുന്നതാണ്, അത് നമ്മളോട് സജഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ, ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതൊരിക്കും
ಬೈ ಬೈ.